പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, ഇന്ന് ഈശോയുടെ പരിശുജീവിതം ആരംഭിക്കുന്ന സന്ദർഭമാണ് സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടത്. താനെന്തിനു വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നുവോ ആ ദൗത്യം നിർവഹിക്കുവാനായിട്ട് ഈശോ ആരംഭം കുറിക്കുകയാണ്. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഈശോ നസ്രത്ത് വിട്ട് ഗലീലയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതും വിജാതീയരുടെ ഗലീലി എന്ന് പറയുന്നത്. നസ്രത്ത് എന്ന് പറയുന്നത് ഈശോയുടെ ആ ജനിച്ച വളർന്ന ആ ഭവനമാണ്. അതാ യഹൂദരുടെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിർവഹിക്കുന്ന ആ ഒരു പശ്ചാത്തലമാണ്. അവിടെ നിന്നും ഈശോ വിജാതീയരുടെ ഗലീലയിലേക്ക് പോയി എന്ന് പറയുന്നു. അവിടെ വിട്ട് പോയി എന്നാണ് പറയുന്നത്. അതായത് തൻ്റെ ദൗത്യ നിർവഹണത്തിനായി തൻ്റെ ആ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നെല്ലാം വിട്ട് ഈശോ ഇറങ്ങിത്തിരിക്കുകയാണ്. നിർണായകമായ ഒരു ഘട്ടമാണത്. ആ യഹൂദ മതങ്ങളും മതത്തോടൊക്കെയുള്ള ആ ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ച്, കുടുംബത്തോടും മതത്തോടും എല്ലാം കൂടെ ഉപേക്ഷിച്ച് വിജാതീയരുടെ ഗലീലയിലേക്ക് പോകുന്നു. അതായത് ഈശോ വന്നത് ലോകം മുഴുവനും വേണ്ടിയിട്ടാണ്, ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടോ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ടോ അല്ല, ലോകം മുഴുവനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വിജാതീയരുടെ ഗലീലയിലേക്ക് പോയി തൻ്റെ ദൗത്യം നിർവഹിക്കുവാനായിട്ട് താൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പഴയ ആ പശ്ചാത്തലമെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ച് പുതിയ ഒരു ജീവിത ശൈലിയിലേക്ക് ഈശോ കടക്കുകയാണ്. പിന്നെ ഈശോ അവിടെ ചെന്നിട്ട് പ്രഘോഷിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്, പ്രസംഗിക്കാൻ തുടങ്ങിയെന്നാണ്. കെരൂസൈൻ എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് സുവിശേഷ പ്രഘോഷണത്തിന് ഉപയോഗിക്കുന്ന വാക്കാണത്. വെറും പ്രസംഗമല്ല അത്, അത് പ്രഘോഷണമാണ്. പ്രഘോഷണം എന്ന് പറയുന്നത് അന്നത്തെ പശ്ചാത്തലത്തിലെ രാജാക്കന്മാരുടെ ഔദ്യോഗികമായിട്ടുള്ള സന്ദേശം ആ രാജാവിൻ്റെ ദൂതൻ അറിയിക്കുകയാണ്. അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന അതിനാണ് പറയുന്നത് കെരൂസൈൻ, പ്രഘോഷിക്കുക എന്ന് പറയും. അപ്പോൾ ഈശോ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന് ദൈവത്തിൻ്റെ ആ സന്ദേശം മനുഷ്യകുലത്തെ അറിയിക്കുകയാണ് എന്നുള്ള ഒരു പ്രതീതിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈശോയുടെ സുവിശേഷം എന്ന് പറയുന്നത് സകല ജാതികൾക്കും വേണ്ടി സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സന്ദേശമാണ് എന്ന് അതിൻ്റെ സൂചന നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെ ഒരു മതപ്രചരണമോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ സന്ദേശമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ സന്ദേശമാണ്, ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമാണ്, ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുകയാണ്. അപ്പം ആ ഒരു സൂചനയും അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ് ഈശോ പ്രസംഗിച്ചത്, പ്രഘോഷിച്ചത്? മാനസാന്തരപ്പെടുവിൽ എന്നാണ്. മാനസാന്തരപ്പെടുവിൽ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് മാനസാന്തരപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? തിരിയുക എന്നാണ്. പഴയ നിയമത്തില് ഷൂബ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, തിരിയുക. പുതിയ നിയമത്തില് മെത്തനോയ, മാറ്റം വരുത്തുക, മാറുക, തിരിയുക. അതായത് പഴയ ജീവിത ശൈലിയിൽ നിന്നും പുതിയ ഒരു ജീവിത ശൈലിയിലേക്ക് തിരിയുക, മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതായത് ദൈവത്തിലേക്ക് തിരിയുക. മനുഷ്യൻ ലോകത്തിലേക്ക് തിരിഞ്ഞാണ് ജീവിക്കുന്നത്. ലൗകികമായ താല്പര്യങ്ങളും ലൗകികമായ ആകൃതികളും ഈ ലോകത്തിൻ്റെതായ എല്ലാമായിട്ട് അവൻ ജീവിക്കുകയാണ്. അവനോട് പറയുകയാണ് തിരിയുക, ദൈവത്തിലേക്ക് തിരിയുക. ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം ആരംഭിക്കാൻ പോകുന്നു. അതാണ് ദൈവഭരണം സമീപിച്ചിരിക്കുന്നു, സമീപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പം തിരിയണം. നിങ്ങളെ ലോകത്തിൻ്റെതായി ജീവിക്കാതെ ദൈവത്തിൻ്റെതായി ജീവിക്കുവാൻ തുടങ്ങണം എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഭരണം ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ ആ ദൈവത്തിലേക്ക് തിരിയണം. മനുഷ്യവനം മുഴുവനും ആ ലോകത്തിൻ്റെ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കാതെ ദൈവത്തിലേക്ക് തിരിയണം, പൂർണ്ണമായിട്ടും തിരിയണം. ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ തുടങ്ങണം. ലോകത്തെ കണ്ടുകൊണ്ട് ജീവിക്കാതെ ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ നിങ്ങൾ തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അതാണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്. അതിനെ സ്വർഗരാജ്യമെന്നാണ് മത്തായി സുവിശേഷം വിശേഷിപ്പിക്കുന്നത്. കാരണം മനുഷ്യൻ സ്വർഗത്തിന് വേണ്ടി ജീവിക്കേണ്ടവനാണ്, സ്വർഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കേണ്ടവനാണ്. സ്വർഗത്തിൻ്റേതായിട്ടുള്ള ആ വ്യവസ്ഥിതി അത് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവനാണ് എന്നുള്ള ഒരു വിജ്ഞാപനമാണ് വിശ്വാസം. നാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സന്ദേശമാണ് എന്താവും കൊണ്ടുവന്നത്. സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം, ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ സുവിശേഷം, അതിലേക്ക് തിരിയുവിൻ, നിർണായകമായിട്ട് തിരിയുവിൻ. ഈ ലോകത്തിൻ്റേതായി ജീവിക്കാതെ ദൈവത്തിൻ്റേതായി ജീവിക്കുവാനായിട്ടുള്ള ഒരു വലിയ ആഹ്വാനമാണ് ഈശോ നടത്തിയത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണിത്, ഒരു ആഭിമുഖ്യമാണ്. നമ്മുടെ ജീവിതത്തിന് പുതിയൊരു ആഭിമുഖ്യം ഉണ്ടാവണം. ഈ ലോകത്തിൻ്റേതായ കാഴ്ചപ്പാടുകളും ഈ ലോകത്തിൻ്റേതായ ആഭിമുഖ്യങ്ങളും ആ ലോകത്തിൻ്റേതായ ശൈലികളുമെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റേതായിട്ട് സ്വർഗത്തിൻ്റേതായ ഒരു ശൈലി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ള വലിയൊരു സന്ദേശമാണ് കർത്താവുന്നത്. ഇത് നിർണായകമായിട്ടുള്ള ഒരു ക്ഷണമാണ്. മനുഷ്യകുലത്തിന് മുഴുവനും ദൈവം നൽകുന്ന വലിയൊരു ക്ഷണമാണ്. അത് ആധികാരികമായ ഒരു ക്ഷണമാണ്. വെറും മാനുഷികമായിട്ടുള്ള ഒരു അറിയിപ്പെന്നത് ദൈവമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഈശോ ലോകത്തിലേക്ക് കടന്നു വന്നത്. ആ രാജാവിൻ്റെ പ്രതിനിധി രാജാവിൻ്റെ സന്ദേശം അറിയിക്കുന്നത് പോലെ ആ ഭരണാധികാരിയായ ലോകത്തിൻ്റെ ഭരണാധികാരിയായ ദൈവം തൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആ സന്ദേശമാണ് അറിയിക്കുന്നത്. അതാണ് ദൈവഭരണം ആരംഭിക്കാൻ പോകുന്നു. ദൈവഭരണത്തിനായിരിക്കും നിങ്ങൾ തിരിയണം. നിങ്ങളിനി ലോകത്തിൻ്റെ മനുഷ്യരായി ജീവിക്കാതെ ദൈവത്തിൻ്റെ മനുഷ്യരായി, സ്വർഗത്തിലെ മനുഷ്യരായി, സ്വർഗീയ ആഭിമുഖ്യമുള്ളവരായി ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവിൻ്റെ സുവിശേഷം ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഇത് വലിയൊരു ക്ഷണമാണ്. നമ്മളുടെ ജീവിതം ലോകാഭിമുഖ്യമുള്ള ഒരു ജീവിതമായിട്ട് തുടരുവാൻ പാടില്ല. അതിൽ നിന്നും പൂർണ്ണമായി മാറി ദൈവാഭിമുഖ്യമുള്ള ഒരു ജീവിതത്തിലേക്ക് തിരിയുവാൻ നിർണായകമായിട്ട് തിരിയുവാനുള്ള ഒരു ആഹ്വാനമാണ്. അതുകൊണ്ട് നമുക്ക് ആ സന്ദേശം സ്വീകരിക്കാൻ നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്ന ആ ഒരു ജീവിതം, ദൈവാഭിമുഖ്യമുള്ള ഒരു ജീവിതം, അത് സ്വന്തമാക്കാൻ ജീവിക്കുവാനുള്ള ശ്രമിക്കാൻ നമ്മൾ ശ്രമിക്കാനാണ്.